കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സർവസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा. निगम कल्पतरोर्गलितं फलं संयुक्तं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्. नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवते उत्तमश्लोके भक्तिर्भक्तिनैष्ठिकी. कृष्णाय वासुदेवाय देवकी नन्दनाय च हरे कृष्णा कृष्ण कृष्ण हरे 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 राम हरे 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 कृष्ण हरे कृष्ण हरे कृष्ण हरे कृष्ण हरे कृष्ण माताजी. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് അഞ്ചാമത്തെ അധ്യായം ശ്രീമദ് നാരദന്റെ ശ്രീമദ് ഭാഗവത നിർദ്ദേശങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ 6 വരെയുള്ള ശ്ലോകം നമ്മൾ എടുത്തു അല്ലെ? അതെ, 6 വരെ ശ്ലോകങ്ങൾ എടുത്തു. അപ്പൊ അതിലെന്താ പറഞ്ഞത്? നാരദ മഹർഷി വന്നു. നാരദ മഹർഷിയുടെ അടുത്ത് ദുഃഖത്തിന്റെ കാരണം ചോദിക്കുകയല്ലേ? ഹരേ കൃഷ്ണ. എന്താ പറഞ്ഞതെന്നല്ല നമ്മള് സർവവേദ തത്വങ്ങളും ഉൾക്കൊള്ളുന്ന മഹാഭാരതം രചിച്ചിട്ടും വ്യാസഭഗവാന്റെ മനക്ലേശത്തിന് കാരണമെന്തെന്നും നാരദ മഹർഷി ചോദിച്ചു. നാരദ മഹർഷിയോട് ചോദിച്ചു. നാരദ മഹർഷിക്ക് മനസ്സിലായി. പക്ഷെ വ്യാസദേവൻ അത് എന്താന്നുള്ളത് ചിന്തിക്കുന്നു പറഞ്ഞു അല്ലെ? വ്യാസ മഹർഷി പറയാണ്. എന്നിട്ട് എന്താണ്, ബ്രഹ്മാവിന്റെ മകനായത് കൊണ്ട് അങ്ങക്ക് എന്താണ് പറഞ്ഞ അനന്തമായ ജ്ഞാനം കൊണ്ട് അതുകൊണ്ട് എന്റെ അസംതൃപ്തിക്ക് കാരണം എന്താണെന്ന് പറഞ്ഞു തരാനായിട്ട് ചോദിക്കുകയാണ്. നമുക്ക് 7ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം പര്യടന്നർക്ക ഇവ ത്രിലോകി മന്ത്രശ്ചരോ വായുരിവാത്മസാക്ഷി പരാവരേ ബ്രഹ്മാണി ധർമ്മതോ വ്രതൈഹി സ്നാതസ്യ മേ നൂനകലം വിചക്ഷ്വ. ത്വം പര്യടന്നർക്ക ഇവ ത്രിലോകി മന്ത്രശ്ചരോ വായുരിവാത്മസാക്ഷി പരാവരേ ബ്രഹ്മാണി ധർമ്മതോ വ്രതൈഹി സ്നാതസ്യ മേ നൂനമലം വിചക്ഷ്വ. ഹരേ കൃഷ്ണ. ചൊല്ലാം. താങ്കളുടെ നന്മ പര്യടൻ സഞ്ചരിക്കുന്നു. അർക്കഹ സൂര്യൻ ഇവ പോലെ ത്രിലോകിയും ത്രിലോകങ്ങളിലും
അന്തചരഹ ഏവരുടെയും ഹൃദയത്തിൽ പ്രവേശിക്കുന്ന വായു ഇവ സർവവ്യാപിയായ സർവവ്യാപിയായ വായുവിയത്ര നല്ലതായ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച സാക്ഷി പരാവര കാര്യകാരണ വിഷയ സംബന്ധ ബ്രഹ്മാണി പരബ്രഹ്മത്തിൽ അതായത് സർവശക്തനിൽ കർമ്മതഃ ധർമ്മശാസനങ്ങൾക്ക് വിധേയമായി പ്രത്യയ് ശപഥത്തിൽ സ്നാതസ്യ അതിൽ ലീനനായി മേ എന്റെ ന്യൂനത അലം സുവ്യക്തമായി വിചക്ഷ അന്വേഷിച്ച് കണ്ടെത്തുക. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം അങ്ങയുടെ സുശീലത സൂര്യനെ പോലെ ത്രിലോകങ്ങളിൽ സർവസ്വവും സഞ്ചരിക്കുകയും വായുവിനെ പോലെ സർവരുടെയും അന്തരംഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. അപ്രകാരം സർവവ്യാപിയായ പരമാത്മാവിന്റെ അത്രത്തോളം നന്മയുള്ളവനാണ് അങ്ങ്. ആകയാൽ ശിക്ഷണപരമായ ധർമാനുശാസനങ്ങൾക്കും ശപഥങ്ങൾക്കും വിധേയമായി അതീന്ദ്രിയത്തിൽ ആമഗ്നനായിരുന്നിട്ട് കൂടി എന്നിൽ ഭവിച്ച ന്യൂനതകളെ ദയവായി കണ്ടെത്തി എനിക്ക് അരുളി ചെയ്യുക. ഇവിടെ വ്യാസമഹർഷി പറയാണല്ലേ, അങ്ങയുടെ സുശീലത സൂര്യനെ പോലെ ത്രിലോകങ്ങളിൽ സർവസ്വവും സഞ്ചരിക്കുകയും പിന്നെ വായുവിനെ പോലെ സർവരുടെയും അന്തരംഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. അപ്പോ നാരദ മഹർഷിക്ക് നമുക്കറിയാവുന്നതല്ല, എല്ലാ ലോകങ്ങളിലും ഒരേപോലെ പോകാനായിട്ട് എപ്പോഴും പോകാൻ കഴിവുള്ളത് ആരാണ്? നാരദ മഹർഷിയാണ്. അസുരന്മാരുടെ അടുത്തും പോകും, ദേവന്മാരുടെ അടുത്തും പോകും, എല്ലാവരുടെ അടുത്തും ഒരേപോലെ പോകാനായിട്ട് സാധിക്കുന്നതാണ്. അപ്രകാരം സർവവ്യാപിയായ പരമാത്മാവിന്റെ അത്രത്തോളം നന്മയുള്ളവനാണ് ആര്? നാരദ മഹർഷി. ആകയാൽ ശിക്ഷണപരമായ ധർമാനുശാസനങ്ങൾക്കും ശപഥങ്ങൾക്കും വിധേയമായി അതീന്ദ്രിയത്തിൽ ആമഗ്നനായിരുന്നിട്ടും കൂടി എന്നിൽ ഭവിച്ച ന്യൂനതകളെ ദയവായി കണ്ടെത്തി എനിക്ക് അരുളി ചെയ്യുക. അപ്പൊ അതുകൊണ്ട് തന്നെ പറയാണ്, ശിക്ഷണപരമായ ധർമാനുശാസനങ്ങൾക്കും ശപഥങ്ങൾക്കും വിധേയമായിട്ട് അതീന്ദ്രിയത്തിൽ ആമഗ്നനായിരുന്നിട്ട് കൂടി എന്നിൽ ഭവിച്ചിട്ടുള്ള ആ ന്യൂനതകൾ എന്താണെന്ന് കണ്ടെത്തി പറയാനായിട്ട് നാരദ മഹർഷിയോട് വ്യാസമഹർഷി അഭ്യർത്ഥിക്കാണ്. ഭാവാർത്ഥം അതീന്ദ്രിയ സാക്ഷാത്കാരം, സത്കർമ്മങ്ങൾ, ദേവാരാധന, ദീനവത്സലത, ദാനം, അനുകമ്പ, പരോപകാരം, അഹിംസ, കാർക്കശ്യമായ ശിക്ഷണധർമ്മ അനുശാസനങ്ങൾക്ക് വിധേയമായ വേദപഠനം തുടങ്ങിയവയൊക്കെ സദാ പ്രയോജനകരങ്ങളാണ്. അപ്പോ അതീന്ദ്രിയമായിട്ടുള്ള സാക്ഷാത്കാരം, സത്കർമ്മങ്ങൾ ചെയ്യുക, ദേവാരാധന നടത്തുക, ദീനവത്സത, ദാനം, അനുകമ്പ, പരോപകാരം, അഹിംസ, കാർക്കശ്യമായ ശിക്ഷണ ധർമ്മ അനുശാസനങ്ങൾക്ക് വിധേയമായ വേദപഠനം, ഇതൊക്കെ എന്താണ് എപ്പോഴും പ്രയോജനകരമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് പറയാണ്. നോക്കാം അടുത്ത ശ്ലോകത്തിൽ. അപ്പൊ നാരദ മഹർഷി പറയാണ്, ശ്ലോകം 8. ശ്രീ നാരദ ഉവാച ഭവതാനൂദിത പ്രായം യശോ ഭഗവതോമലം യേനൈവാസൗ ന തുഷ്യത്തെ മന്യേ തദർശനം കിലം. ശ്രീ നാരദ ഉവാച ഭവതാനൂദിത പ്രായം യശോ ഭഗവതോമലം യേനൈവാസൗ ന തുഷ്യേത മന്യേ തദർശനം കിലം. ഹരേ കൃഷ്ണ. ചൊല്ലാം. ശ്രീനാരദൻ ഉവാച അരുളി ചെയ്തു, ഭവത താങ്കളാൽ അനുദിനപ്രായം മിക്കവാറും പുകഴ്ത്തപ്പെടാതെ യസ്യ മഹാത്മ്യങ്ങൾ ഭഗവത പരമദിവ്യോത്തമ പുരുഷനെ അമലം കുറ്റമറ്റ യേന ഏതിനാൽ ഏവ നിശ്ചയമായും അസൗ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷൻ ന അല്ല തുഷ്യേത പ്രീതിപ്പെടുക പ്രസന്നനായി തീരുക മന്യേ ഞാൻ നിരൂപിക്കുന്നു തൽ അത് ദർശനം തത്വശാസ്ത്രം കിലം അപ്രധാനം. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീ നാരദൻ അരുളി ചെയ്തു, യഥാർത്ഥത്തിൽ പരമദിവ്യോത്തമ പുരുഷന്റെ ലോകോത്തരവും കളങ്കരഹിതവും ഉദാത്തവും മനോജ്ഞാഗംഭീരവുമായ മഹാത്മ്യങ്ങളെ താങ്കൾ യഥാർഹമായി സവിസ്തരമായി വർണ്ണിച്ചില്ല. ആകയാൽ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തമാക്കാത്ത ആ ദർശനം മൂല്യരഹിതമായി ഗണിക്കപ്പെടുന്നു.
അപ്പൊ ഇവിടെ നാരദ മഹർഷി പറയാണ് അല്ലെ, അദ്ദേഹത്തിന് ആദ്യമേ തന്നെ മനസ്സിലായിണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നാരദ മഹർഷി വ്യാസമഹർഷിയോട് പറയാണ്, യഥാർത്ഥത്തിൽ എന്താണ് പരമദിവ്യോത്തമ പുരുഷന്റെ ലോകോത്തരവും കളങ്കരഹിതവും ഉദാത്തവും മനോജ്ഞാ ഗംഭീരവുമായ മഹാത്മ്യങ്ങളെ താങ്കൾ യഥാർത്ഥമായി സവിസ്തരമായി വർണ്ണിച്ചില്ല. അതുകൊണ്ട് ആകയാൽ ഭഗവാന്റെ അതീന്ദ്രിയ ഇന്ദ്രിയങ്ങളെ സംതൃപ്തമാക്കാത്ത ആ ദർശനം മൂല്യരഹിതമായി ഗണിക്കപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തമാക്കാനായിട്ട് സാധിച്ചില്ല ആരുടെ രചനയ്ക്ക്? വ്യാസമഹർഷിയുടെ. അതുകൊണ്ടാണ് അത് അനുഭവപ്പെടുന്നത്, അത് മൂല്യരഹിതമായിട്ട് തോന്നുന്നത്. അത് അസംതൃപ്തി തോന്നാൻ കാരണം ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട് ഭഗവാന്റെ ആ നാമം, രൂപം, ഗുണം, ലീലകള്, മഹാത്മ്യങ്ങളെ യഥാർത്ഥത്തിൽ യഥാർഹമായി സവിസ്തരമായി വർണ്ണിക്കാത്തത് കൊണ്ടാണ് താങ്കൾക്ക് സംതൃപ്തി തോന്നാത്തതെന്ന് ഇവിടെ നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുകയാണ്. വ്യക്തിഗത ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ശാശ്വത ബന്ധം വ്യവസ്ഥാപിതമായി ശാശ്വത യജമാനന്റെ നിത്യസേവകനായി വർത്തിക്കുകയാകുന്നു. അപ്പൊ വ്യക്തിഗത ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ശാശ്വത ബന്ധം ഇനിയാണ് ശാശ്വത യജമാനന്റെ നിത്യസേവകനായി വർത്തിക്കുകയാകുന്നു. അപ്പോ ഒരു ജീവാത്മാവിന്റെ ശാശ്വതമായ ബന്ധം എന്ന് പറയുന്നത് എന്താണ്? പരമാത്മാവിന്റെ നിത്യസേവകനായിട്ട് വർത്തിക്കുക എന്നുള്ളതാണ് ജീവാത്മാവിന്റെ ശാശ്വതമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത്. ഭഗവാൻ സ്വയം ജീവാത്മാക്കളായി വിസ്തരണം നടത്തിയിരിക്കുന്നത് അവരിൽ നിന്ന് പ്രേമയുധ സേവനം സ്വീകരിക്കാനായിട്ടാണ്. അപ്പൊ നമുക്കറിയാം എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ ആവശ്യമാണ്. ഭഗവാൻ എന്തിനാണ് സ്വയം ജീവാത്മാവായിട്ട് വിസ്തരിച്ചിരിക്കുന്നത്? അവരിൽ നിന്ന് പ്രേമയുധ സേവനം സ്വീകരിക്കാനായിട്ട്. അപ്പൊ ആ ജീവാത്മാക്കളിൽ നിന്ന് ആ സേവനം സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ സ്വയം ജീവാത്മാക്കളായിട്ട് വിസ്തരണം നടത്തിയിരിക്കുന്നത്. മാത്രമല്ല ജീവാത്മാക്കളെയും ഭഗവാനെയും ഇരുവരെയും സംതൃപ്തമാക്കുന്ന ഏക ഘടകമാണിത്. ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ജീവാത്മാക്കളെയും ഭഗവാനെയും ഒരുപോലെ സംതൃപ്തമാക്കുന്ന ഒരു ഘടകമാണ് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. വ്യാസദേവനെ പോലെ അവിധം വ്യുൽപ്പന്നനായ പണ്ഡിതൻ വേദ സാഹിത്യങ്ങൾക്ക് വേദാന്ത സൂത്രത്തോടെ സമാപിക്കുന്ന നിരവധി വിസ്തരണങ്ങൾ രചിച്ചുവെങ്കിലും അവയൊന്നിലും പരമദിവ്യോത്തമ പുരുഷനെ സുവ്യക്തവും സവിസ്തരവും സ്ഫുടമായും പ്രത്യക്ഷത്തിൽ മഹാത്മ്യപ്പെടുത്തിയിരുന്നില്ല. അപ്പോ ഇവിടെ വ്യാസദേവനെ പോലുള്ളൊരു പണ്ഡിതൻ വേദസാഹിത്യങ്ങൾക്ക് വേദാന്ത സൂത്രത്തോടെ സമാപിക്കുന്ന നിരവധി വിസ്തരണങ്ങൾ രചിച്ചുവെങ്കിലും എന്താണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ സുവ്യക്തവും സവിസ്തരവും സ്ഫുടമായിട്ടും മഹാത്മ്യപ്പെടുത്തിയതായിട്ട് പ്രത്യക്ഷത്തിൽ അത് കാണുന്നില്ല. അതുകൊണ്ട് ഭഗവത് മഹാത്മ്യങ്ങളെ സ്പഷ്ടമായി പ്രതിപാദിക്കാത്ത ശുഷ്കമായ ദാർശനിക വീക്ഷണങ്ങൾ പരമാത്മാവായ ഭഗവാന്റെ അതീന്ദ്രിയ വിഷയങ്ങളെ വർണ്ണിക്കുന്നവയായാലും അവയിൽ നാമമാത്രമായ ആകർഷണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോ ഭഗവാന്റെ മഹാത്മ്യങ്ങളെ സ്പഷ്ടമായിട്ട് പ്രതിപാദിക്കാത്ത ദാർശനിക വീക്ഷണങ്ങള് പരമാത്മാവായ ഭഗവാന്റെ അതീന്ദ്രിയ വിഷയങ്ങൾ വർണ്ണിച്ചാൽ പോലും ഭഗവാന്റെ മഹാത്മ്യങ്ങൾ വർണ്ണിച്ചിട്ടില്ലെങ്കിൽ അതെന്താണ്? നാമമാത്രമായ ആകർഷണം മാത്രമേ അതിന് ഉണ്ടാകുന്നുള്ളൂ. അതീന്ദ്രിയമായ സാക്ഷാത്കാരത്തിന്റെ അവസാന വാക്ക് പരമദിവ്യോത്തമ പുരുഷനാകുന്നു. നിരപേക്ഷവും പരമവുമായ സത്യത്തെ നിർവ്യക്തിക ബ്രഹ്മൻ അഥവാ കേന്ദ്രീകൃത പരമാത്മാവായി സാക്ഷാത്കരിക്കുമ്പോൾ ലഭ്യമാകുന്ന അതീന്ദ്രിയ പരമാനന്ദത്തിന്റെ സമൃദ്ധി പരമദിവ്യോത്തമ പുരുഷന്റെ മഹാത്മ്യങ്ങളെ പരമമായ സാക്ഷാത്കാരത്തെക്കാളും ന്യൂനമാണ്. അപ്പോ ഭഗവാന്റെ അതീന്ദ്രിയ വിഷയങ്ങളെ വർണ്ണിക്കാത്തത് കൊണ്ട് ഭഗവത് മഹാത്മ്യങ്ങളെ സ്പഷ്ടമായി പ്രതിപാദിക്കാത്ത ശുഷ്കമായ ദാർശനിക വീക്ഷണങ്ങൾ പരമാത്മാവായ ഭഗവാന്റെ അതീന്ദ്രിയ വിഷയങ്ങളെ വർണ്ണിക്കുന്നവയായാലും അവയിൽ നാമമാത്രമായ ആകർഷണം മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ അവസാന വാക്ക് എന്ന് പറയുന്നത് ആരാണ്? പരമദിവ്യോത്തമ പുരുഷനാണ്. പിന്നെ നിരപേക്ഷവും പരമവുമായ സത്യത്തെ, അതായത് നിർവ്യക്തിക ബ്രഹ്മത്തെ അഥവാ കേന്ദ്രീകൃത പരമാത്മാവായി സാക്ഷാത്കരിക്കുമ്പോൾ ലഭിക്കുന്ന അതീന്ദ്രിയ പരമാനന്ദത്തിന്റെ സംതൃപ്തി പരമദിവ്യോത്തമ പുരുഷന്റെ മഹാത്മ്യങ്ങളുടെ പരമമായ സ്വസാക്ഷാത്കാരത്തെക്കാളും ന്യൂനമാണ്. അപ്പോ ഭഗവാന്റെ പരബ്രഹ്മത്തിൽ ലയിക്കുമ്പോൾ ഉണ്ടാകുമ്പോൾ കിട്ടുന്ന ഒരു സംതൃപ്തി അല്ലെങ്കിൽ സമൃദ്ധി എന്ന് പറയുന്നത് ഭഗവാന്റെ പരമദിവ്യോത്തമ പുരുഷന്റെ മഹാത്മ്യങ്ങളുടെ പരമമായ സാക്ഷാത്കാരത്തെക്കാളും ന്യൂനമാണെന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ മഹാത്മ്യങ്ങളുടെ പരമമായ സാക്ഷാത്കാരത്തെക്കാളും ന്യൂനമായിട്ടുള്ളതാണ് എന്ത്? ഭഗവാന്റെ ആ ബ്രഹ്മത്തിൽ ലയിക്കുമ്പോൾ കിട്ടുന്ന ഒരു സമൃദ്ധി. അപ്പൊ അത്രയും വിശേഷപ്പെട്ടതാണ് എന്ത്? ഭഗവാന്റെ മഹാത്മ്യങ്ങളെ
സാക്ഷാത്കരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സംതൃപ്തി എന്ന് പറയുന്നത് ഭഗവാന്റെ മഹാത്മ്യങ്ങളെ കുറിച്ച് പറയുന്നത്. വേദാന്ത സൂത്രത്തിന്റെ രചയിതാവ് സ്വയം വ്യാസദേവനാണ്. അദ്ദേഹം രചയിതാവായിരുന്നിട്ട് കൂടി അദ്ദേഹത്തിന് വൈഷമ്യം അനുഭവപ്പെട്ടു. ആകയാൽ രചയിതാവായ വ്യാസദേവനാൽ നേരിട്ട് വിശദീകരിക്കപ്പെടാത്ത വേദാന്ത സൂത്രത്തിന്റെ ശ്രോതാക്കൾക്കും പഠിതാക്കൾക്കും ഏതുവിധം അതീന്ദ്രിയ പരമാനന്ദ ആണ് പ്രാപ്തമാകുന്നത്. അതേ രചയിതാവിനാൽ സ്വയം ശ്രീമദ് ഭാഗവത രൂപത്തിൽ വേദാന്ത സൂത്രത്തെ വിശദീകരിക്കേണ്ടതിന്റെ ആവശ്യകത ഈ ഗ്രന്ഥത്തിൽ ഉത്ഥാനം ചെയ്യുന്നു. അപ്പോ വേദാന്ത സൂത്രത്തിന്റെ രചയിതാവ് ആരാണ്? വ്യാസദേവനാണ്. അദ്ദേഹത്തിന് ആ രചന ഉണ്ടായിട്ട് കൂടി അദ്ദേഹത്തിന് അതിൽ വൈഷമ്യം അനുഭവപ്പെട്ടു. അപ്പോ രചയിതാവായ വ്യാസദേവന് എന്താ പറയണത്, അതില് വ്യാസദേവൻ അതില് തൃപ്തി വന്നില്ല. അപ്പോ ആകയാൽ രചയിതാവായ വ്യാസദേവനാൽ നേരിട്ട് വിശദീകരിക്കപ്പെടാത്ത വേദാന്ത സൂത്രത്തിന്റെ ശ്രോതാക്കൾക്കും പഠിതാക്കൾക്കും ഏതുവിധ അതീന്ദ്രിയ പരമാനന്ദമാണ് പ്രാപ്തമാകുന്നത്. അപ്പൊ അതുകൊണ്ട് വ്യാസദേവൻ അതിൽ പരമാനന്ദം കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ അത് പഠിക്കുന്നവർക്കും ശ്രോതാക്കൾക്കും ഏത് വിധത്തിലാണ് അതിൽ പരമാനന്ദം പ്രാപ്തമാക്കാൻ സാധിക്കുന്നത്. അതേ രചയിതാവിനാൽ സ്വയം ശ്രീമദ് ഭാഗവത രൂപത്തിൽ വേദാന്ത സൂത്രത്തെ വിശദീകരിക്കേണ്ടതിന്റെ ആവശ്യകത ഈ ഗ്രന്ഥത്തിൽ ഉത്ഥാനം ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രീമദ് ഭാഗവതത്തിലെ ആ വേദാന്ത സൂത്രത്തെ വിശദീകരിക്കേണ്ടത് ആവശ്യകത ഇവിടെ പറയാണ്. ശ്ലോകം 9. യഥാ ധർമാദയശ്ചാർത്ഥ മുനിവര്യാനുകീർത്തിത ന തഥാ വാസുദേവസ്യ മഹിമാഹ്യാനുവർണിതഃ. യഥാ ധർമാദയശ്ചാർത്ഥ മുനിവര്യാനുകീർത്തിത ന തഥാ വാസുദേവസ്യ മഹിമാഹ്യാനുവർണിതഃ. ഹരേ കൃഷ്ണ. ചൊല്ലാം. ഹരേ കൃഷ്ണ. വാസുദേവസ്യ മഹിമാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യഥാ അത്രത്തോളം ധർമ്മ ആദയ എല്ലാവിധ 4 ധർമ്മശീലങ്ങളും അർത്ഥ ഉദ്ദേശങ്ങൾ മുനിവര്യ താങ്കളാൽ സ്വയം ശ്രേഷ്ഠ മുനി അനുകീർത്തിത ആവർത്തിച്ചു വിശദമാക്കി ന അല്ല തഥാ അവിധം വാസുദേവസ്യ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹിമ മഹാത്മ്യങ്ങൾ ഹി നിശ്ചയമായും അനുവർണിത ആകയാൽ നിരന്തരം വർണ്ണിച്ചു. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. വിവർത്തനം. മതപരമായ അനുഷ്ഠാനങ്ങളിൽ ആരംഭിക്കുന്ന 4 തത്വങ്ങൾ സവിസ്തരമായി താങ്കൾ വിശദീകരിച്ചുവെങ്കിലും ശ്രേഷ്ഠ ഋഷിയായ അങ്ങ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ വാസുദേവന്റെ മഹാത്മ്യങ്ങൾ വർണ്ണിച്ചില്ല. അപ്പോ അങ്ങ് എന്ത് ചെയ്തു? മതപരമായ അനുഷ്ഠാനങ്ങളിൽ ആരംഭിക്കുന്ന 4 തത്വങ്ങള് 4 വേദങ്ങള് സവിസ്തരമായിട്ട് താങ്കൾ വിശദീകരിച്ചു. പക്ഷെ എന്താണ്? ശ്രേഷ്ഠ ഋഷിയായ അങ്ങ് പരമദിവ്യോത്തമ പുരുഷൻ ആയിട്ടുള്ള ഭഗവാന്റെ മഹാത്മ്യങ്ങൾ വർണ്ണിച്ചില്ല. അപ്പൊ 4 വേദങ്ങളെയൊക്കെ കുറിച്ച് അങ്ങ് വളരെ വിസ്തരിച്ച് വിശദീകരിച്ചെങ്കിലും ഭഗവാന്റെ മഹാത്മ്യങ്ങളെ കുറിച്ച് വർണ്ണിച്ചില്ല. ഭാവാർത്ഥത്തിൽ എന്താ പറയുന്നത്? തൽക്ഷണം തന്നെ ശ്രീ നാരദൻ സത്വര രോഗഹേതു എന്തെന്ന് പ്രഖ്യാപിച്ചു. അപ്പൊ നാരദൻ നാരദ മഹർഷി ആ രോഗത്തിന് ആ അസംതൃപ്തിക്ക് കാരണം എന്താണെന്ന് പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന്റെ പുരാണങ്ങളുടെ നിരവധി സംശോധനകളിൽ ഭഗവത് മഹാത്മ്യങ്ങളെ പരിത്യജിച്ചതാണ് വ്യാസദേവന്റെ നൈരാശ്യത്തിന് മൂലഹേതു. അപ്പൊ അദ്ദേഹത്തിന്റെ പുരാണങ്ങളിൽ എന്താണ്? ഭഗവാന്റെ മഹാത്മ്യങ്ങളെ കുറിച്ച് അത് പരിത്യജിച്ചതാണ് വ്യാസദേവന്റെ നൈരാശ്യത്തിനുള്ള മൂലമായ ഹേതു എന്നുള്ളത് നാരദ മഹർഷി ഇവിടെ പറഞ്ഞു കൊടുത്തു. മതാനുഷ്ഠാനം, സാമ്പത്തിക പുരോഗതി, ഇന്ദ്രിയ സംതൃപ്തി, പരിത്രാണം എന്നീ വിഷയങ്ങൾക്ക് നൽകിയ അത്രത്തോളം പ്രാമുഖ്യം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മഹാത്മ്യങ്ങളെ പ്രകീർത്തിക്കുന്നതിൽ നൽകാതെ ഒരു സാധാരണ കാര്യമെന്ന ലാഘവത്തോടെയാണ് അദ്ദേഹം വർണ്ണനം നടത്തിയത്. എന്താ കാര്യം വന്നത് ഇവിടെ? 4 വേദങ്ങള് സവിസ്തരം നന്നായിട്ട് അതിൽ വിശദീകരിച്ചു. പിന്നെന്താണ് പറഞ്ഞത്? വ്യാസദേവൻ മതാനുഷ്ഠാനം, സാമ്പത്തിക പുരോഗതി, ഇന്ദ്രിയ സംതൃപ്തി, പരിത്രാണം
എന്നീ വിഷയങ്ങൾക്ക് നൽകിയ അത്രത്തോളം പ്രാമുഖ്യം എന്തിനു കൊടുത്തില്ല? ഭഗവാന്റെ മഹാത്മ്യങ്ങളെ പ്രകീർത്തിക്കാനായിട്ട് നൽകിയില്ല. ഒരു സാധാരണ കാര്യം എന്ന നിലയിൽ ലാഘവത്തോടെയാണ് അദ്ദേഹം വർണ്ണന നടത്തിയത്. ഭഗവത് ഭക്തിയുടെ സേവനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ 4 വിഷയങ്ങളും അത്യന്തം അപ്രധാനങ്ങളാണ്. അപ്പൊ ഈ പറഞ്ഞ 4 വിഷയങ്ങളും ഭഗവാന്റെ സേവനമായിട്ട്, ഭക്തിയുടെ സേവനമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ എന്താണ്? ഇതൊക്കെ അപ്രധാനങ്ങളായിട്ടുള്ളതാണ്. അധികാരപ്പെടുത്തപ്പെട്ട പണ്ഡിതനാകയാൽ ശ്രീല വ്യാസദേവന് ഈ വ്യത്യാസം സുഗ്രാഹ്യമാണ്. അപ്പോ അധികാരപ്പെടുത്തപ്പെട്ട ഒരു പണ്ഡിതനാകിയ ശ്രീല വ്യാസദേവന് ഈ വ്യത്യാസം സുഗ്രാഹ്യമാണ്. എന്നിരുന്നിട്ടും മേന്മയേറിയ ഭക്തിയുടെ സേവനം എന്ന കർമ്മത്തിന് അതിരേകമായ പ്രാമുഖ്യം നൽകാതെ അദ്ദേഹത്തിന്റെ മഹാർഘമായ സമയത്തെ ഏറെക്കുറെ അനുചിതമായി വിനിയോഗിക്കുകയാൽ അദ്ദേഹം വിഷണ്ണനായി. അപ്പോ 4 വിഷയങ്ങളും അത്യന്തം അപ്രധാനങ്ങളാണ് ഭക്തിയുടെ സേവനമായിട്ട് താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ. ഇത് ആർക്ക് സുഗ്രാഹ്യമാണ്? അധികാരപ്പെടുത്തപ്പെട്ട പണ്ഡിതനായതുകൊണ്ട് വ്യാസദേവന് സുഗ്രാഹ്യമാണ്. എന്നിരുന്നിട്ടും അദ്ദേഹം എന്താണ്? മേന്മയേറിയ ഭക്തിയുടെ സേവനം എന്ന കർമ്മത്തിന് അതിരേകമായ പ്രാമുഖ്യം നൽകാതെ എന്താണ് ചെയ്തത്? അദ്ദേഹത്തിന്റെ മഹാർഘമായ സമയത്തെ ഏറെക്കുറെ അനുചിതമായി വിനിയോഗിക്കുകയാൽ അദ്ദേഹം വിഷണ്ണനായി. ഭഗവത് ഭക്തിയുടെ സേവനത്തിൽ നിരതമാകാതെ ആർക്കും സാരവത്തായ സംതൃപ്തി ലഭ്യമല്ലെന്ന് ഇത് സുവ്യക്തമായി സൂചിപ്പിക്കുന്നു. ഭഗവത്ഗീതയിൽ ഈ യാഥാർത്ഥ്യത്തെ സ്പഷ്ടമായി പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പോ ഭക്തിയുടെ സേവനത്തിൽ നിരതമാകാതെ ആർക്കും എന്ത് കിട്ടില്ല? സാരവത്തായിട്ടുള്ള സംതൃപ്തി ലഭ്യമാകില്ല എന്നുള്ളതും ഇവിടെ സുവ്യക്തമായിട്ട് സൂചിപ്പിക്കുകയാണ്. ഭഗവത്ഗീതയിൽ ഇതിനെ കുറിച്ച് പറയുന്നുണ്ട്. മതാനുഷ്ഠാനത്തിൽ തുടങ്ങുന്ന ശ്രേണിയിലെ അവസാന വിഷയമായ പരിത്രാണത്തിനു ശേഷം ഒരാൾ ശുദ്ധ ഭക്തിയുടെ സേവനത്തിൽ വ്യാപൃതനാകുന്നു. ഇതിനെ ആത്മസാക്ഷാത്കാര അവസ്ഥ അഥവാ ബ്രഹ്മഭൂതാവസ്ഥ എന്ന് സംബോധന ചെയ്യുന്നു. അപ്പൊ മതാനുഷ്ഠാനത്തിൽ തുടങ്ങുന്ന ശ്രേണിയിലെ അവസാന വിഷയമാണെന്ത്? പരിത്രാണം. പരിത്രാണത്തിന് ശേഷം ഒരാൾ ശുദ്ധ ഭക്തിയുടെ സേവനത്തിൽ വ്യാപൃതനാകുന്നു. ലാസ്റ്റ് എന്താണ് പറഞ്ഞ? ഒരാള് ശുദ്ധഭക്തിയുടെ സേവനത്തിൽ വ്യാപൃതനാകും. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ആത്മസാക്ഷാത്കാരാവസ്ഥ അല്ലെങ്കിൽ ബ്രഹ്മഭൂതാവസ്ഥ. അപ്പൊ ശുദ്ധഭക്തിയുടെ സേവനത്തിൽ എത്താന്ന് പറഞ്ഞെങ്കില് ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിക്ക് അല്ലെങ്കിൽ ബ്രഹ്മസാക്ഷാത്കാരം ലഭിച്ച ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിയ ഒരു വ്യക്തിക്കാണ് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? ശുദ്ധഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാനായിട്ട് സാധിക്കുന്നത്. ഈ ബ്രഹ്മഭൂതാവസ്ഥ പ്രാപ്തിക്ക് ശേഷം ഒരാൾ പൂർണ്ണ സംതൃപ്തനാകുന്നു. അപ്പൊ ബ്രഹ്മഭൂതാവസ്ഥയ്ക്ക് ശേഷം എന്താണ്? ഒരാൾക്ക് പൂർണ്ണ സംതൃപ്തി ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. അതായത് ആത്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞാൽ. എന്നാൽ സംതൃപ്തി അതീന്ദ്രിയ പരമാനന്ദത്തിന്റെ ആരംഭമാണ്. ഈ സംതൃപ്തി എന്ന് പറയുന്നത് അതീന്ദ്രിയമായ പരമാനന്ദത്തിന്റെ ആരംഭമാണ്. ആപേക്ഷിക ലോകത്തിൽ നിഷ്പക്ഷതയും സമഭാവവും പ്രാപ്തമാക്കിക്കൊണ്ട് ഒരാൾ നിശ്ചയമായും മുന്നേറണം. അനന്തരം ഈ സമചിത്താവസ്ഥ തരണം ചെയ്ത് ഒരാൾ ഭഗവാന്റെ പ്രേമയുത അതീന്ദ്രിയ സേവനത്തിൽ സ്ഥിരീകൃതനാകുന്നു. ഭഗവത്ഗീതയിൽ പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്യുന്നതും ഈ നിർദ്ദേശം തന്നെയാണ്. നിർണയം എന്തെന്നാൽ ബ്രഹ്മഭൂതാവസ്ഥ എന്ന വ്യാസദേവന്റെ പൂർവ്വസ്ഥിതിയെ സംരക്ഷിക്കാനും അതുപോലെ അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ തോത് വർദ്ധിപ്പിക്കാനും അദ്ദേഹം ഭക്തിയുടെ സേവന മാർഗത്തെ വ്യഗ്രതയോടെയും ആവർത്തിച്ചു വിശദമാക്കണമെന്ന് ശ്രീനാരദൻ വ്യാസദേവനെ ഉപദേശിച്ചു. ഇത് നൈരാശ്യ സാന്ദ്രമായ രോഗത്തെ പ്രശമിപ്പിക്കും. അപ്പോ ബ്രഹ്മഭൂതാവസ്ഥയിൽ അല്ലെങ്കിൽ ആത്മീയ സാക്ഷാത്കാരം നേടിയ വ്യക്തി എന്ന് പറയുമ്പോൾ എന്താണ്? അതീന്ദ്രിയ പരമാനന്ദത്തിന്റെ ആരംഭമാണ് അവിടെ. അപ്പൊ ആ ആപേക്ഷിക ലോകത്തില് നിഷ്പക്ഷതയും സമഭാവവും പ്രാപ്തമാക്കിക്കൊണ്ട് ഒരാൾ നിശ്ചയമായും മുന്നേറേണ്ടതാണ്. അപ്പൊ നമ്മുടെ ഈ ലോകത്തിൽ എങ്ങനെ വേണ്ടത്? ആപേക്ഷിക ലോകത്തില് നിഷ്പക്ഷതയും അതുപോലെ തന്നെ സമഭാവയും പ്രാപ്തമാക്കിക്കൊണ്ട് നിശ്ചയമായിട്ട് മുന്നേറിക്കഴിഞ്ഞാൽ എന്തിലേക്ക് എത്താം? സമചിത്താവസ്ഥ തരണം ചെയ്ത് ഒരാൾ ഭഗവാന്റെ പ്രേമയുദ്ധ അതീന്ദ്രിയ സേവനത്തിൽ സ്ഥിരീകൃതനാകാനായിട്ട് സാധിക്കും. അങ്ങനെ ഭഗവത്ഗീതയിൽ പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്യുന്നതും ഈ നിർദ്ദേശം തന്നെയാണ്. അപ്പൊ നമുക്ക് എവിടെ എത്തേണ്ടത്? എങ്ങനെയാണ്? ആ ഭക്തിയുടെ സേവനത്തിലേക്ക് ഭഗവാനിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ വർണ്ണാശ്രമങ്ങളൊക്കെ നമുക്ക് വേദങ്ങളും ശാസ്ത്രങ്ങളും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഓരോരോ സ്റ്റെപ്പുകൾ പോലെയാണ് നമ്മൾ ചെയ്ത് പോകുന്നത്.
അനന്തരം സമചിത്താവസ്ഥ തരണം ചെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് ആ ഭക്തിയുടെ സേവനത്തിൽ സ്ഥിരീകൃതനാകാനായിട്ട് സാധിക്കും. ഇത് തന്നെയാണ് എന്തിൽ പറയുന്നത്? ഭഗവത്ഗീതയിലും ഭഗവാൻ നൽകുന്ന നിർദ്ദേശം. നിർണയം എന്തെന്നാൽ ബ്രഹ്മഭൂതാവസ്ഥ എന്ന വ്യാസദേവന്റെ പൂർവ്വസ്ഥിതിയെ സംരക്ഷിക്കാനും അതുപോലെ അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ തോത് വർദ്ധിപ്പിക്കാനും അദ്ദേഹം ഭക്തിയുടെ സേവന മാർഗത്തെ വ്യഗ്രതയോടെയും ആവർത്തിച്ചും വിശദമാക്കണമെന്ന് ശ്രീ നാരദൻ വ്യാസദേവനെ ഉപദേശിച്ചു. കൂടെ വ്യാസമഹർഷിയെ നാരദ മഹർഷി ഉപദേശിക്കുകയായിരുന്നു. കാരണം ആ ബ്രഹ്മഭൂതാവസ്ഥ അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിന്റെ ആ പരിപൂർണതയെ പൂർവ്വസ്ഥിതിയിൽ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും സാക്ഷാത്കാരത്തിന്റെ തോത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും ഭക്തിയുടെ സേവന മാർഗത്തെ വ്യഗ്രതയോടെയും ആവർത്തിച്ചും വിശദമാക്കാനായിട്ട് നാരദ മഹർഷി വ്യാസമഹർഷിയോട് ഉപദേശിച്ചു. ഇത് നൈരാശ്യസാന്ദ്രമായ ലോകത്തെ പ്രശമിപ്പിക്കും. കാരണം അദ്ദേഹത്തിന്റെ മനസ്സ് മുഴുവൻ എന്തായി? അസംതൃപ്തി അനുഭവപ്പെട്ടു. അപ്പൊ അത് തിരിച്ച് സംതൃപ്തനാകണമെങ്കിൽ എന്ത് വേണം? സാക്ഷാത്കാരത്തിന്റെ തോത് വർദ്ധിപ്പിക്കണമെങ്കിൽ ഭക്തിയുടെ സേവന മാർഗത്തെ കുറിച്ച് വിശദീകരിക്കാനായിട്ട് നാരദ മഹർഷി ആവശ്യപ്പെടാണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നായത്വചാ ചിത്രപദം ഹരേർയശോ ജഗത് പവിത്രാം പ്രഗ്നീത കർഹിച്ചിൽ തത്വായസം തീർത്ഥമുഷ്യന്തി മാനസ നായത്ര ഹംസ നിരമന്ദു ശിക്ഷയാം. നായത്വചാ ചിത്രപദം ഹരേർയശോ ജഗത് പവിത്രം പ്രഗ്നീത കർഹിച്ചിൽ തത്വായസം തീർത്ഥമുഷ്യന്തി മാനസ നായത്ര ഹംസ നിരമന്ദു ശിക്ഷയാം. ചൊല്ലാം. നമോ ഭഗവതേ വാസുദേവായ. പദം ഹരേർയശോ ജഗത് പവിത്രം പ്രഗൃഹീത കർഹിച്ചിൽ തത്വായസം തീർത്ഥം ശന്തി മാനസ ശിക്ഷയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചിത്രപദം ഹരേർയശോ ജഗത് പവിത്രാം പ്രഗ്നീത കർഹിച്ചിൽ തത്വായസം തീർത്ഥമുഷ്യന്തി മാനസാനായത്ര ഹംസ നിരമന്ദു ശിക്ഷയാം. ന അല്ല, യൽ അത്, വച പദകോശം, ചിത്രപദം അലങ്കാരികം, ഹരേ ഭഗവാന്റെ, യശ മാഹാത്മ്യങ്ങൾ, ജഗൽ പ്രപഞ്ചം, പവിത്രം പവിത്രീകരിച്ചു, പ്രഗ്നീത വിശദീകരിച്ചു, കർഹിച്ചിൽ പ്രയാസപ്പെട്ട്, തൽ ആ വായസം കാക്കകൾ, തീർത്ഥം തീർത്ഥാടന സ്ഥലം, ഉശന്തി ചിന്തിക്കുക, മാനസ ദിവ്യ വ്യക്തികൾ, ന അല്ല, യത്ര എവിടെ, ഹംസ സർവശ്രേഷ്ഠാത്മാക്കളും, നിരമന്തി ആനന്ദിക്കുന്നു, ഉശിക്ഷയ അതീന്ദ്രിയ ധാമത്തിൽ അധിവസിക്കുന്നവർ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് ജയ്. സമ്പൂർണ്ണ പ്രപഞ്ചാന്തരീക്ഷത്തെയും ഏകാഗിയായി പരിശുദ്ധമാക്കാൻ കഴിവുള്ള പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ മഹാത്മ്യങ്ങളെ വർണ്ണിക്കാത്ത പദകോശങ്ങളെ ദിവ്യ വ്യക്തികൾ കാക്കകളുടെ തീർത്ഥാടന സ്ഥലമായി കരുതുന്നു. അത് നിമിത്തം അതീന്ദ്രിയ ധാമനിവാസികളായ സർവശ്രേഷ്ഠ വ്യക്തികൾക്ക് അവിടെ യാതൊരു ആനന്ദവും ലഭിക്കുന്നില്ല. ഇവിടെ എന്താ പറയുന്നത്? ഭഗവാന്റെ സമ്പൂർണ്ണ പ്രപഞ്ചാന്തരീക്ഷത്തെയും ഏകാഗിയായി പരിശുദ്ധമാക്കാൻ കഴിവുള്ള, അതായത് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ മഹാത്മ്യങ്ങളെ വർണ്ണിക്കാത്ത പദകോശങ്ങള്, അത് എന്തെന്നാ പറയുന്നത്? ദിവ്യ വ്യക്തികൾ അതിനെ കാക്കയുടെ തീർത്ഥാടന സ്ഥലമായിട്ടാണ് കരുതുന്നത്. അത് നിമിത്തം അതീന്ദ്രിയമായ ധാമനിവാസികളായിട്ടുള്ള സർവശ്രേഷ്ഠ വ്യക്തികൾക്ക് അവിടെ യാതൊരു ആനന്ദവും ലഭിക്കില്ല. അപ്പം ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാത്ത ഏതൊരു സാഹിത്യമോ ഗ്രന്ഥങ്ങളോ എന്തായാലും അതെന്താണ്? അത് കാക്കകളുടെ തീർത്ഥാടന കേന്ദ്രമായിട്ടാണ് പറയുന്നത്. കാക്ക എന്ന് പറഞ്ഞാൽ നമുക്കറിയാലേ തമോ ഗുണത്തിൽ വരുന്നതാണ്. വൃത്തിയില്ലാത്ത സ്ഥലത്ത് കൊത്തിവരിച്ച് നടക്കുന്നതാണല്ലോ. അപ്പൊ അതിന്റെ തീർത്ഥാടന കേന്ദ്രമായിട്ടാണ് അത്തരത്തിലുള്ള സാഹിത്യങ്ങളെ പറയുന്നത്. അവിടെ അതീന്ദ്രിയ ധാമനിവാസികൾക്ക് അല്ലെങ്കിൽ ശുദ്ധ ഭക്തന്മാർക്ക് അവിടെ എന്തില്ല? യാതൊരു ആനന്ദവും ലഭിക്കുന്നില്ല. അർത്ഥം. വ്യത്യസ്തമായ മനോവൃത്തിയുള്ളവയാകിയാൽ കാക്കകളും അരയന്നങ്ങളും ഒരേ തുവൽ പക്ഷികളല്ല. കർമ്മഫലകാംക്ഷികളെ അഥവാ വികാര തീവ്രരായ വ്യക്തികളെ കാക്കകളോടും ദിവ്യ വ്യക്തികളെ അരയന്നങ്ങളോടും താരതമ്യപ്പെടുത്തിയിരിക്കുന്നു. ചപ്പുചവറുകളിടുന്ന സ്ഥലങ്ങളിൽ വായസങ്ങൾ ആനന്ദം കണ്ടെത്തുന്നു. അതേപോലെ വികാര തീവ്രരായ ലൗകികൾ മധ്യത്തിലും മദിരാശിയിലും ഇന്ദ്രിയ സംതൃപ്തി സാന്ദ്രമായ സ്ഥലങ്ങളിലും ആഭാസ കേന്ദ്രങ്ങളിലും ആനന്ദം കണ്ടെത്തുന്നു.
ഇവിടെ എന്ന് പറഞ്ഞ വ്യത്യസ്തമായ മനോവൃത്തിയുള്ളവരാകില്ല. കാക്കകളെയും അരയന്നങ്ങളെയും നമുക്ക് ഒരേപോലെ പറയാനായിട്ട് പറ്റില്ല അല്ലെ. രണ്ട് പക്ഷികള്, കാക്ക വേറെ അരയന്നങ്ങള് വേറെ. നമ്മളിപ്പോ ആ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്കറിയാം അല്ലെ. കാക്ക തമോ ഗുണത്തിലും അരയന്നം ഏതിലാ വരുന്നത്? സത്വഗുണത്തിലാണ് വരുന്നത്. കർമ്മഫലകാംക്ഷികളെ അഥവാ വികാര തീവ്രമായ വ്യക്തികളെയാണ് കാക്കകളോട് ഉപമിച്ചിരിക്കുന്നത്. ദിവ്യ വ്യക്തികളെ അരയന്നങ്ങളോടും താരതമ്യപ്പെടുത്തിയിരിക്കുന്നു. ചപ്പു ചവറുകൾ ഇടുന്ന സ്ഥലങ്ങളിൽ വായസങ്ങൾ ആനന്ദം കണ്ടെത്തുന്നു. അപ്പൊ വായസം എന്ന് വെച്ചാല് കാക്ക. അപ്പൊ എന്താ പറയുന്നത്? ചപ്പു ചവറുകൾ ഇടുന്ന സ്ഥലങ്ങളിലാണ് കാക്കകള് ആനന്ദം കണ്ടെത്തുന്നത്. അതായത് വൃത്തിയില്ലാത്ത സ്ഥലങ്ങളിലാണ് കാക്കകൾ എന്ത് ചെയ്യുന്നത്? ആനന്ദം കണ്ടെത്തുന്നത്. അതേപോലെ വികാര തീവ്രരായ ലൗകികൾ മദ്യത്തിലും മദിരാശിയിലും ഇന്ദ്രിയ സംതൃപ്തി സാന്ദ്രമായ സ്ഥലങ്ങളിലും ആഭാസ കേന്ദ്രങ്ങളിലുമാണ് ഇത്തരത്തിലുള്ള വ്യക്തികളും ആനന്ദം കണ്ടെത്തുന്നത്. കാക്കകൾ യോഗം ചേരുന്ന സ്ഥലത്തും സമ്മേളിക്കുന്ന സ്ഥലത്തും അരയന്നങ്ങൾ ആനന്ദം കണ്ടെത്തുന്നില്ല. കാക്കകൾ യോഗം ചേരുന്ന സ്ഥലത്തും സമ്മേളിക്കുന്ന സ്ഥലത്തും ആനന്ദം കണ്ടെത്തുന്നില്ല? അരയന്നങ്ങൾ ആനന്ദം കണ്ടെത്തുന്നില്ല. പിന്നെയോ വർണ്ണശബളമായ സ്വാഭാവിക സൗന്ദര്യത്താൽ ബഹുവിധമായ താമരപ്പൂക്കളാൽ ഹൃദ്യമായ ആലങ്കാരിക നൈർമല്യമായ പൊയ്കയിലാണ് അരയന്നങ്ങൾ കാണപ്പെടുന്നത്. ഇരു പക്ഷികളും തമ്മിലുള്ള അന്തരമാണിത്. ഇപ്പൊ താമരപ്പൊയ്കൾ, അതായത് വർണ്ണശബളമായ സ്വാഭാവിക സൗന്ദര്യത്തിൽ ബഹുവിധ താമരപ്പൂക്കളാൽ കൃത്യമായ ആലങ്കാരിക നൈർമല്യമായ പൊയ്കയിലാണ് അരയന്നങ്ങൾ കാണപ്പെടുന്നതും. അരയന്നങ്ങൾ ആനന്ദം കണ്ടെത്തുന്ന എവിടെയാണ്? ആ സൗന്ദര്യമുള്ള ബഹുവിധമായ താമരപ്പൂക്കളാൽ കൃത്യമായിട്ടുള്ള ആ പൊയ്കകളിലാണ് അരയന്നങ്ങള് ആനന്ദം കണ്ടെത്തുന്നത്. പ്രകൃതി വിഭിന്ന ജീവിവർഗങ്ങളെ വ്യത്യസ്തമായ മനോഭാവത്താൽ സ്വാധീനിക്കുന്നു. അവയെ ഒരേ പട്ടികയിലും പന്തിയിലും ഉൾപ്പെടുത്തുക സാധ്യമല്ല. ഇപ്പൊ പ്രകൃതി വിഭിന്ന ജീവിവർഗങ്ങളെ വ്യത്യസ്തമായിട്ടുള്ള മനോഭാവത്താൽ സ്വാധീനിക്കുന്നു. അവയെ ഒരേ പട്ടികയിലും ഒരേ പന്തിയിലും നമുക്ക് ഉൾപ്പെടുത്താനായിട്ട് സാധിക്കില്ല. അതേപോലെ വ്യത്യസ്ത മനോഭാവമുള്ള വിവിധ തരം വ്യക്തികൾക്ക് വിഭിന്നങ്ങളായ സാഹിത്യങ്ങളുണ്ട്. വായസഗണത്തിലുള്ള ജനങ്ങളെ അത്യന്തികമായി ആകർഷിക്കുന്ന ഛന്ദസാഹിത്യങ്ങൾ ഇന്ദ്രിയ ഗതവിഷയങ്ങൾ ഉൾപ്പെടുന്ന നിരാകരിച്ച സാഹിത്യ അവശേഷങ്ങളാണ്. അപ്പോ എല്ലാവരും അതുപോലെ തന്നെ വ്യക്തികളെയും ഓരോ മനോഭാവമുള്ള വ്യത്യസ്ത മനോഭാവത്തിലുള്ളവരെ നമുക്ക് ഒരേ രീതിയിൽ കാണാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതിലെന്ന് പറഞ്ഞ വായസഗണത്തിലുള്ള ജനങ്ങൾക്ക് അത്യന്തം ആകർഷിക്കുന്ന സാഹിത്യങ്ങൾ, അതായത് ഛന്ദസാഹിത്യങ്ങൾ, ഇന്ദ്രിയഗത വിഷയങ്ങൾ ഉൾപ്പെടുന്ന നിരാകരിച്ച സാഹിത്യാവശേഷങ്ങളാണ് ആർക്ക് ഇഷ്ടമുള്ളത്? ഈ വായസഗണത്തിലുള്ളവര്, അതായത് നവോഗുണത്തിലുള്ള ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്. സ്ഥൂല ശരീരത്തെയും സൂക്ഷ്മ മനസ്സിനെയും സംബന്ധിച്ച ലൗകിക സല്ലാപം എന്നവയെ വിശേഷിപ്പിക്കാം. അപ്പൊ അത്തരത്തിലുള്ള സാഹിത്യങ്ങൾ നമുക്ക് ലൗകിക സല്ലാപം എന്ന് വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കും. ദൃഷ്ടാന്ത രൂപേണയുള്ള സാംസ്കാരിക കഥകളാൽ സമ്പൂർണവും ഉപമാനോപമാന രചനകളോടെ ആലങ്കാരികമായ ഭാഷയിൽ സമഗ്രമായി ഭൗതിക വിഷയങ്ങളെ വിവരിക്കുന്നതുമാണ് അവ. ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള ഇതിലെന്താ പറഞ്ഞിരിക്കുന്നത്? സാഹിത്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് ദൃഷ്ടാന്ത രൂപേണയുള്ള സാംസ്കാരിക കഥകളും ഉപമാനോപമാന രചനകളോടെ അലങ്കാരികമായ ഭാഷയിൽ സമഗ്രമായി ഭൗതിക വിഷയങ്ങളെ വിവരിച്ചിരിക്കുന്നതായിരിക്കും ഇത്തരത്തിലുള്ള സാഹിത്യങ്ങളെല്ലാം തന്നെ. അവയൊന്നും ഭഗവാനെ പ്രകീർത്തിക്കുന്നില്ല. അപ്പൊ അതിലൊന്നും ആരെ പറ്റി പറയുന്നില്ല? ഭഗവാനെ കീർത്തിക്കുന്നില്ല. ഏത് ശ്രദ്ധാ വിഷയത്തെ സംബന്ധിക്കുന്നവയായാലും അത്തരം പദ്യവും ഗദ്യവും മൃതശരീരഭൂഷണമായി പരിഗണിക്കപ്പെടുന്നു. അപ്പോ ഏത് വിഷയത്തെ സംബന്ധിച്ച് പറയുന്നതായാലും ഭഗവാനെ കീർത്തിക്കാത്ത സാഹിത്യങ്ങൾ എന്താണ്? മൃതശരീരഭൂഷണമായിട്ട്, നമ്മളൊരു മൃതശരീരത്തെ അലങ്കരിക്കുന്നതിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ ഒരു മൃതശരീരം അലങ്കരിക്കുന്നതിനോടാണ് ഇതിനെ നമ്മൾ എന്താ പറയുന്നത്? ഈ ഭഗവാനെ കുറിച്ച് കീർത്തിക്കാത്ത ഏതൊരു സാഹിത്യത്തെയും പറയുന്നത്. ആത്മീയ മൃതി സംഭവിച്ച വ്യക്തികളുടെ ആനന്ദത്തിന്റെ ഉറവിടമായ അത്തരം അചേതന സാഹിത്യങ്ങൾ അരയന്നങ്ങളോട് സാമ്യപ്പെടുത്തിയിരിക്കുന്ന ആത്മീയ പുരോഗതി പ്രാപിച്ച വ്യക്തികൾ ആനന്ദം കണ്ടെത്തുന്നില്ല. അപ്പൊ ഇത്തരത്തിലുള്ള സാഹിത്യങ്ങളില് എന്താ പറയണത്? ആത്മീയ മൃതി സംഭവിച്ച വ്യക്തികളുടെ ആനന്ദത്തിന്റെ ഉറവിടമായിട്ടുള്ള ഇത്തരം ചേതനയില്ലാത്ത സാഹിത്യങ്ങളിലെ അരയന്നങ്ങളോട് സാമ്യപ്പെടുത്തിയിരിക്കുന്ന ആത്മീയ പുരോഗതി പ്രാപിച്ച വ്യക്തികള്
അവർക്ക് ആനന്ദം കണ്ടെത്താൻ സാധിക്കില്ല. അപ്പൊ ഇത്തരത്തിലുള്ള സാഹിത്യങ്ങൾ ആരെ ആനന്ദം കണ്ടെത്തുന്നില്ല? ആത്മീയ പുരോഗതി നേടിയവർ, ശുദ്ധ ഭക്തന്മാർ ഒരിക്കലും ആനന്ദം കണ്ടെത്തുന്നില്ല. രജോ തമോ ഗുണങ്ങളിലുള്ള ഇത്തരം സാഹിത്യങ്ങൾ വ്യത്യസ്ത പേരുകളിൽ അല്ലെങ്കിൽ വിലാസങ്ങളിൽ പ്രചരിപ്പിക്കുന്നു. അവയ്ക്ക് മനുഷ്യരുടെ ആത്മീയ വ്യഗ്രതയെ കഷ്ടിച്ച് സഹായിക്കാൻ മാത്രമേ സാധ്യമാകുകയുള്ളൂ. ആകയാൽ അരയന്ന സദൃശ്യമായ ആത്മീയ പുരോഗതി സിദ്ധിച്ച വ്യക്തികൾക്ക് അവർക്കായി യാതൊന്നും തന്നെ ചെയ്യാൻ നിവർത്തിയില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങള്, സാഹിത്യങ്ങളിൽ എന്താണ് പറയുന്നത്? ആത്മീയ പുരോഗതി പ്രാപിച്ചവർക്ക് ആനന്ദം കണ്ടെത്താൻ സാധിക്കില്ല. ഇത്തരം സാഹിത്യങ്ങള് വ്യത്യസ്ത പേരുകളില് വ്യത്യസ്ത വിലാസങ്ങളിൽ ഇങ്ങനെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കും. അവർക്ക് അതെന്താണ്? മനുഷ്യന് ആത്മീയ വ്യഗ്രതയെ കഷ്ടിച്ച് സഹായിക്കാൻ മാത്രമേ അത് സാധിക്കുന്നുള്ളൂ. അരയന്ന സദൃശ്യമായ ആത്മീയ പുരോഗതി സിദ്ധിച്ച വ്യക്തികൾക്ക്, ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ആത്മീയ തലത്തിലുള്ള സ്വേച്ഛാനുസാരമായ അതീന്ദ്രിയ ഭഗവത് സേവനത്തിന്റെ നിലവാരം അവർ സദാ കാത്തു സൂക്ഷിക്കുകയാൽ അത്തരം ആത്മീയ വികാസം പ്രാപിച്ച വ്യക്തികളെ മാനസ എന്നും വിശേഷിപ്പിക്കുന്നു. സ്ഥൂല ശാരീരിക ഇന്ദ്രിയ സംതൃപ്തിക്കായുള്ള അഥവാ ഭൗതിക ആത്മശ്ലാഘിയായ മനസ്സിന്റെ സൂക്ഷ്മ ദർശനത്തെ സംബന്ധിച്ച സത്കർമ്മങ്ങളെ ഇത് നിരാകരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ആത്മീയ തലത്തിലുള്ള സ്വേച്ഛാനുസാരമായ അതീന്ദ്രിയ ഭഗവത് സേവനത്തിന്റെ നിലവാരം അവർ സദാ കാത്തു സൂക്ഷിക്കുകയാൽ ആത്മീയ വികാസം പ്രാപിച്ച വ്യക്തികളെ, അത്തരത്തിലുള്ള വ്യക്തികൾ, അതായത് ഭക്തന്മാരെ എന്ന് പറയാം, മാനസ എന്ന് വിശേഷിപ്പിക്കാം. സ്ഥൂല ശാരീരിക ഇന്ദ്രിയ സംതൃപ്തിക്കായുള്ള അഥവാ ഭൗതിക ആത്മശ്ലാഘിയായ മനസ്സിന്റെ സൂക്ഷ്മ ദർശനത്തെ സംബന്ധിച്ച സത്കർമ്മങ്ങളെയൊക്കെ ഇത് നിരാകരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ സ്ഥൂല ശാരീരിക ഇന്ദ്രിയങ്ങളെ സംതൃപ്തി, അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള ആത്മശ്ലാഘിയായ മനസ്സിന്റെ സൂക്ഷ്മ ദർശനത്തെ സംബന്ധിക്കുന്ന സത്കർമ്മങ്ങളെല്ലാം നിരാകരിക്കുകയാണ്. ഇത്തരത്തിലുള്ള സാഹിത്യങ്ങളൊക്കെ നിരാകരിക്കുകയാണ് ചെയ്യുന്നത്. ഭൗതിക പുരോഗതിയാകുന്ന ഇന്ദ്രിയ ആസ്വാദനത്തിൽ പൂർണ്ണമായും നിമഗ്നരായ സാമൂഹ്യ സാഹിത്യകാരന്മാർ, ശാസ്ത്രജ്ഞന്മാർ, സാംസ്കാരിക കവികൾ, സൈദ്ധാന്തിക ദാർശനികർ, രാഷ്ട്രീയക്കാർ എന്നിവർ ഭൗതിക ശക്തിയുടെ കളിപ്പാവകളാകുന്നു. പരിത്യജിക്കേണ്ട ഭൗതിക വിഷയങ്ങളുള്ള സ്ഥലങ്ങളിൽ അവർ ആനന്ദം കണ്ടെത്തുന്നു. ശ്രീധര സ്വാമികളുടെ അഭിപ്രായം അനുസരിച്ച് വ്യഭിചാര വേട്ടക്കാരന്റെ ആനന്ദമാണത്. എന്നാൽ മാനവ കർമ്മങ്ങളുടെ അന്തസത്ത ഗ്രഹിച്ച പരമഹംസർ ഭഗവത് മഹാത്മ്യങ്ങൾ വിശദീകരിക്കുന്ന സാഹിത്യങ്ങൾ ആസ്വദിക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള സാഹിത്യങ്ങള്, നമ്മൾ പറഞ്ഞ ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാത്ത അത്തരങ്ങൾ സാഹിത്യങ്ങള് സാമൂഹ്യ സാഹിത്യകാരന്മാര്, ശാസ്ത്രജ്ഞന്മാര്, സാംസ്കാരിക കവികള്, സൈദ്ധാന്തിക ദർശനികര്, രാഷ്ട്രീയക്കാര്, ഭൗതിക ശക്തിയുടെ കളിപ്പാവകളാകുന്നു. ഇവരൊക്കെ ആണ് ഇത്തരത്തിലുള്ള സാഹിത്യങ്ങളിലേക്ക് കൂടുതൽ കടക്കുന്നത്. പരിത്യജിക്കേണ്ട ഭൗതിക വിഷയങ്ങളുള്ള സ്ഥലങ്ങളിൽ അവർ ഇത്തരത്തിലുള്ള സാഹിത്യങ്ങളെയാണ് ഇവരൊക്കെ ആനന്ദം കണ്ടെത്തുന്നത്. ശ്രീധര സ്വാമിയുടെ അഭിപ്രായം അനുസരിച്ച് എന്താണ്? വ്യഭിചാരി വേട്ടക്കാരന്റെ ആനന്ദമാണ് അവർക്ക് കിട്ടുന്നത്. എന്നാൽ മാനവ കർമ്മങ്ങളുടെ അന്തസത്ത ഗ്രഹിച്ച പരമഹംസർ ഭഗവത് മഹാത്മ്യങ്ങൾ വിശദീകരിക്കുന്ന സാഹിത്യങ്ങൾ ആസ്വദിക്കുന്നു. അപ്പോ പരമഹംസർ, അതായത് ഭഗവത് മഹാത്മ്യങ്ങള് വിശദീകരിക്കുന്ന സാഹിത്യങ്ങളാണ് ആസ്വദിക്കുന്നത്. അതായത് മാനവ കർമ്മങ്ങളുടെ അന്തസത്ത, മനുഷ്യരുടെ പരമമായ ധർമ്മത്തെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള, ഗ്രഹിച്ചിട്ടുള്ള പരമഹംസര് എന്താണ് ആസ്വദിക്കുന്നത്? ഭഗവത് മഹാത്മ്യങ്ങൾ രചിച്ചിട്ടുള്ള, വിശദീകരിച്ചിട്ടുള്ള സാഹിത്യങ്ങളാണ് ആസ്വദിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ മഹാത്മ്യങ്ങളെ കുറിച്ച് പറയാത്ത സാഹിത്യങ്ങൾ എങ്ങനെയാണെന്ന് പറയുന്നത്? ജഡശരീരത്തിനെ കുറിച്ച് പോലെ അല്ലെ, അതായത് കാക്കകളുടെ തീർത്ഥാടന കേന്ദ്രമായിട്ടാണ് അതിനെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ